ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം പുതിയ നിയമത്തിന് എന്ത് പ്രാധാന്യമാണുള്ളത്? പുതിയ നിയമത്തിൽ ദൈവത്തിൻ്റെ വെളിപാട് പൂർണ്ണമാകുന്നു. മത്തായി, മാർക്കോസ്, ലൂക്ക, യോഹന്നാൻ എന്നിവരുടെ 4 സുവിശേഷങ്ങൾ വിശുദ്ധ ലിഖിതങ്ങളുടെ കേന്ദ്രമാണ്. സഭയുടെ ഏറ്റവും വിലപ്പെട്ട നിധിയുമാണ്. അവയിൽ ദൈവപുത്രൻ താൻ ആയിരിക്കുന്നതുപോലെ സ്വയം വെളിപ്പെടുത്തുകയും നമ്മെ കണ്ടുമുട്ടുകയും ചെയ്യുന്നു. അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങളിൽ സഭയുടെ ആരംഭത്തെയും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെയും കുറിച്ച് നാം പഠിക്കുന്നു. അപ്പസ്തോലന്മാർ എഴുതിയ ലേഖനങ്ങളിൽ മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ മുഖങ്ങളും ക്രിസ്തുവിൻ്റെ പ്രകാശത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു. വെളിപാടിൻ്റെ പുസ്തകത്തിൽ യുഗങ്ങളുടെ അവസാനം നാം മുൻകൂട്ടി കാണുന്നു. ദൈവം നമ്മോട് പറയാൻ ആഗ്രഹിച്ചതെല്ലാം യേശുവാണ്. പഴയ നിയമം മുഴുവൻ ദൈവത്തിൻ്റെ മനുഷ്യാവതാരത്തിനുള്ള തയ്യാറെടുപ്പാണ്. ദൈവത്തിൻ്റെ എല്ലാ വാഗ്ദാനങ്ങളും യേശുവിൽ പൂർത്തിയാകുന്നു.